ഇവൻ എന്തൊരു അലവലാതിയാ, ഇവൻ്റെ അച്ഛനും അമ്മയും ഇവനെ എങ്ങനെയാണ് വളർത്തിയത്? ചിലർക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, സത്യമാണ് കേട്ടോ. എൻ്റെ ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു, ഒരിക്കലും മരിച്ചാലും അദ്ദേഹത്തെ മറക്കത്തില്ല. കാരണം വെച്ചാൽ അത്രയും അധികം ഒരു കുട്ടിയെ ഒരു ക്ലാസ് മുറിക്കകത്ത് ഹ്യൂമിലേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. ചില പ്രധാന ജോലി എന്ന് വെച്ചാൽ 41, അന്ന് ഇതുപോലെ പിള്ളേർക്ക് ദാരിദ്ര്യമൊന്നുമില്ല, 41-42 കുട്ടികൾ ഒരു ക്ലാസ്സിൽ കാണും. അവിടെ ഒരു എം എൽ എയുടെ മോനേ ഉള്ളൂ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ മോനേ ഉള്ളൂ. ഇപ്പോൾ പറയും രാഷ്ട്രീയക്കാരന്മാർ കള്ളന്മാരെ അവന്മാരെ മക്കൾ ഭാര്യയും ഇത്. അപ്പോൾ ഈ 42 പേരിൽ 41 പേരും കൂടി കൈയടിച്ച് ചിരിക്കും. ഞാൻ അങ്ങനെ പേരും മറന്നിട്ടില്ല, അങ്ങനെ എവിടെയൊക്കെ പോയെന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അതൊരു അധ്യാപകനല്ല, അതൊരു രാഷ്ട്രീയക്കാരനും ഒരു ദുഷ്ടനുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെൺകുട്ടികൾ നിൽക്കുന്നിടത്ത് രണ്ടർത്ഥത്തിൽ സംസാരിക്കുക, ഇത്തരം തൊട്ടിത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക. തൊട്ടിത്തരം എന്നാണ് അതിൻ്റെ വാക്ക്. അക്രമം ഒന്നിനൊരു പരിഹാരമല്ല. ആദ്യം കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പ്ലസ് ടുവിനെ പഠിക്കുന്ന ടീനേജിലേക്ക് വന്ന കുഞ്ഞുങ്ങളാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം പരീക്ഷിച്ച് നോക്കിയ ഒരാളാണ് എന്ന് പറയുന്നത്. ഈ ദേഷ്യം കൊണ്ടോ ഈ രൗദ്രഭാവങ്ങൾ കൊണ്ടോ ഈ അടിപിടി കൊണ്ടോ ഒന്നും നമ്മളൊന്നും നേടില്ല ജീവിതത്തിൽ. നിങ്ങൾക്ക് എത്ര പേരെ സ്നേഹിക്കാൻ കഴിയും, നിങ്ങൾ ആരെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ മഹത്വം. നമ്മൾ കുറേ നാൾ കഴിയും, നിങ്ങളുടെ കുട്ടികളാണ്, കുറേ നാൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഈ പിണക്കങ്ങൾ, നിങ്ങളമ്മയിൽ തന്നെ പല പിണക്കങ്ങളുണ്ട്, മനസ്സിൽ കൊണ്ടു കിടക്കും. അവന് സ്കൂള് പ്ലസ് ടു പരീക്ഷ കഴിയുന്നതിൻ്റെ അന്ന് ഒരു കൂട്ടയടി ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഈയിടെ എണ്ണില്ലേ. ഇതേക്കുള്ള പരിപാടിയൊന്നും കൊണ്ടു കിടക്കണ്ട. കാരണം എന്താ, എൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യനുണ്ടായിരുന്നു, അവൻ എന്നോട് പോകുന്ന സ്കൂളിൽ പഠിച്ച് 10-ാം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഒരു മിണ്ടത്തിൽ അവനെ പപ്പടം എന്ന് വിളിച്ചു എന്നാണ് അവൻ്റെ പേടി. എന്നോടുള്ള പിണക്കം പപ്പടം എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട സാധനമാണോ? പടയപ്പ എന്ന് വിളിച്ചാലും പോട്ടെന്ന് വിചാരിക്കാം അല്ലേ. പടയപ്പ അവിടെ അതാണ് പടയപ്പ, ഈ ഇരിക്കുന്ന വലതുവശം ഇരിക്കുന്ന പടയപ്പ. ആ കൊമ്പ് അത്രയും വളർന്നില്ല, ഒരു കൊമ്പം മീശയൊക്കെ വരുമ്പോൾ ഞാൻ അംഗീകരിക്കാം പട. ഇപ്പോൾ പടയപ്പയുടെ ഇപ്പോൾ കുടയപ്പയാണ്, കുടയൊക്കെ പിടിച്ചിരിക്കുന്ന അപ്പനെ കുടയപ്പൻ. ജീവിതത്തിൽ ഇന്നലെ കണ്ടിട്ടില്ല. പിന്നെ അന്നത്തെ പപ്പടം മിടിയാണ്, അതുകൊണ്ട് അത് പഠിക്കുന്ന സമയത്ത് വിളിച്ച പപ്പടം ഒന്ന്, അത് കഴിഞ്ഞ് പഠിത്ത കാലം മുഴുവൻ മിണ്ടിയില്ല. പിന്നെ ഇവിടെ പോയെന്ന് പോലും അറിയാൻ വയ്യ. പിന്നെ അയാൾ ഇവിടെയാണെന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല, ഏത് രാജ്യത്താണോ എന്തോ ആണോ ഒന്നും അറിയാം. അതുകൊണ്ടാണ് പപ്പടം എന്ന് വിളിച്ച് ആ വിരോധം ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അന്ന് പോയ ആളിനെ പിന്നെ ജീവിതത്തിൽ കാണില്ല. നമ്മളെന്തറിയാം, പലപ്പോഴും പപ്പടം പാളയപ്പ എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ പേര് പിണം കണ്ട. കാരണം എന്തറിയാം, എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റിയില്ല, ഈ പപ്പടത്തിനെ പിന്നെ ഇനി കാണാൻ പറ്റിയില്ല. ഇത്രയും കാലമായിട്ട് പഠിക്കുന്ന കാലത്ത് നിങ്ങൾ തമ്മിൽ പിണങ്ങാതെ ഉൾക്കൊള്ളാൻ പഠിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുന്ന സ്കൂൾ, നമ്മൾ ആ ഒരു മാന്യത പുലർത്താനും പഠിക്കണം. പെൺകുട്ടികളോട് അനാവശ്യം പറയുക, പെൺകുട്ടികൾ നിൽക്കുന്നിടത്ത് രണ്ടർത്ഥത്തിൽ സംസാരിക്കുക, ഇത്തരം തൊട്ടിത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക. തൊട്ടിത്തരം എന്നാണ് അതിൻ്റെ വാക്ക്, അങ്ങനെ പറയരുത്. കമൻ്റ് അടിക്കുക, ഞാൻ ഈ കമൻ്റ് അടിച്ചുകൊണ്ട് ഒരു സുഖമില്ല കേട്ടോ. കമൻ്റ് അടിച്ചുകൊണ്ട് യാതൊരു രസമല്ല, ആള് മറ്റേ അപമാനിക്കാൻ വല്ലതൊക്കെ വൃത്തിയോട് പറഞ്ഞു. ആ അല്ല, അവൻ്റെ ഈ കമൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ആൺകുട്ടികൾ മനസ്സിലാണ്, പെൺകുട്ടികളുടെ മനസ്സിലൊരു അവസ്ഥയുണ്ട്, നമ്മളൊരു നിമിഷം പെൺകുട്ടിയായി മാറണം. എന്നിട്ട് ഞാനൊരു നടനായതുകൊണ്ട് പറയുന്നതാണ്, എന്നിട്ട് എന്തായിരിക്കും നമ്മുടെ മാനസികത? ഈ വൃത്തിയുടെ കമൻ്റ് അടിക്കുമ്പോണ്ടല്ലേ, ഈ ചവത്തിന് വേറെ ജോലിയൊന്നുമില്ല എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവൻ എന്തൊരു അലവരാതിയാ, ഇവൻ്റെ അച്ഛനും അമ്മയും ഇവനെ എങ്ങനെയാണ് വളർത്തിയത്? ചിലർക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, സത്യമാണ് കേട്ടോ. ഇതല്ലേ നിങ്ങൾ നിങ്ങൾ ഇതിനേക്കാളും നീചമായിട്ടാണ്, ഞാനിപ്പോൾ പരസ്യമായിട്ട് പറയുന്നില്ല, ഇതിനേക്കാളും നീചമായിട്ടാണ് ഓരോ പെൺകുട്ടിയും വിചാരിക്കുന്നത്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഈ ബസ്സിൽ കയറിയിരുന്ന് തള്ളുക അല്ലെ. എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഞാൻ ഒരുപാട് ജീവിതപ്പേരും നല്ലവരും കേട്ടവനാണ്, പക്ഷെ ഒരു കാര്യം, ഈ ബസ്സിൽ കയറിയിരുന്ന് തോണ്ടുക, പെൺപിള്ളേരിരുന്ന് തള്ളുക, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ രസമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിൻ്റെ അസുഖമാണ് അവനൊക്കെ എന്ന് മനസ്സിലാവും. അടി എന്താണ് അടി കൊടുക്കണം നമ്മൾ പറയുന്നത് ശരിയല്ല, കാരണം എന്തിൻ്റെ അസുഖമാണ് അതൊരു. അപ്പോൾ എന്തിനാ മനസ്സിലായി, ഈ ഇത്തരം വേലകൾ കാണിക്കുന്ന ഓരോ അവജ്ഞയും പുച്ഛവുമാണ് സമൂഹത്തിന്. ഓരോ വ്യക്തിയും ഓരോ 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 സ്ത്രീയും ഓരോ പെൺകുട്ടിയും അവജ്ഞയോടെ കാണാൻ വെച്ചാൽ നമ്മൾ മാന്യമായിട്ട് പെരുമാറും. അവരെന്താ പറയുന്നത്, അയ്യോ നല്ല കൂട്ടുകാരനാണ്, ക്ലാസ്സിൽ പഠിക്കും, എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യും, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വിശ്വസിക്കാം. നിങ്ങൾ പലപ്പോഴും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന പല കാര്യങ്ങളും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന ഒരു ചെറിയ കാര്യമല്ല, ഇന്ന് നിങ്ങളെടുത്തിരിക്കുന്ന ചുമതല ഒരു ചെറിയ കാര്യമല്ല, നിങ്ങളുടെ സഹപാഠിയായ ഒരു കുട്ടിക്ക് നല്ലൊരു ഭവനം വെച്ചു കൊടുക്കാനുള്ള സ്നേഹത്തോടെയുള്ളൊരു സഹായമാണ്, അത് നിലനിർത്തണം. ഞാൻ പറഞ്ഞത്, ഈ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ നമ്മളടുത്തിരിക്കുന്ന കുട്ടിയുടെ വസ്ത്രധാരണം ഇപ്പോൾ എല്ലാവരും യൂണിഫോമിലൊക്കെ ഉണ്ട് അറിയുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു കുട്ടി കീറിയ വസ്ത്രം കൊടുത്ത് വരും, നല്ല വസ്ത്രം കൊടുത്ത് വരുന്നവരുണ്ട്. അപ്പോൾ ഇവർ തമ്മിലൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഈ പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നെ അലട്ടിയിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാം, ചില പിള്ളേർക്ക് ഒരു സ്വഭാവമുണ്ട്, ഓ നീയൊക്കെ വലിയ ആൾക്കാർ, നമ്മൾ പാവങ്ങളെ. ഇത് കാണുന്ന മനസ്സിന് വലിയ വിഷമമാണ്, ഇതിങ്ങനെ പറയുന്നത് നിരന്തരമായി കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും, നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഒരു ബെഞ്ചിലിരിക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് പോകണം. അപ്പോൾ നീ അപ്പോൾ അച്ഛൻ എം എൽ എ ഒക്കെ ഇല്ലേ, അപ്പോൾ നീ നമ്മൾ വലിയ ആൾക്കാർ, നമ്മൾ പാവങ്ങളെ. ഇതൊരു പരിഹാസം നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആളാണ്, ക്ലാസ് മുറിയിൽ ഈ പരിഹാസം അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പരിഹാസങ്ങൾ അധ്യാപകരെ തന്നെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. എൻ്റെ ഒരു അധ്യാപകനുണ്ടായിരുന്നു,
ഒരിക്കലും മരിച്ചാലും അദ്ദേഹത്തെ മറക്കത്തില്ല. കാരണം അത്രയും അധികം ഒരു കുട്ടിയെ ഒരു ക്ലാസ് മുറിക്കകത്ത് ഹ്യൂമിലേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വിശ്വംഭരൻ എന്നാണ്. അദ്ദേഹം എസ് എൻ കോളേജിലെ അധ്യാപകനായിട്ട് പെൻഷൻ പറ്റിയെന്ന് തോന്നുന്നു. ഞാൻ കോളേജ് കൊട്ടാകര സ്കൂളിൽ പഠിക്കുമ്പം സംസ്കൃതം പഠിപ്പിച്ചൊരു വാദ്യരാണ്. ഇയാളെ പ്രധാന ജോലി എന്ന് വെച്ചാൽ 41, അന്ന് ഇതുപോലെ പിള്ളേർക്ക് ദാരിദ്ര്യമൊന്നുമില്ല, 41-42 കുട്ടികൾ ഒരു ക്ലാസ്സിൽ കാണും. അവിടെ ഒരു എം എൽ എയുടെ മോനേ ഉള്ളൂ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ മോനേ ഉള്ളൂ. അപ്പോൾ പറയും രാഷ്ട്രീയക്കാരന്മാർ കള്ളന്മാരെ അവന്മാരെ മക്കൾ ഭാര്യയും ഇത്. അപ്പോൾ ഈ 42 പേരിൽ 41 പേരും കൂടി കൈയടിച്ച് ചിരിക്കും. അവിടെ ഒരു കൊച്ചുകുട്ടി എങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യപ്പെടുന്നുവെന്ന് ആ അധ്യാപകൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. ഞാനങ്ങനെ പേരും മറന്നിട്ടില്ല, അങ്ങനെ എവിടെയൊക്കെ പോയെന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അതൊരു അധ്യാപകനല്ല, അതൊരു രാഷ്ട്രീയക്കാരനും ഒരു ദുഷ്ടനുമാണ് എന്ന് ഞാൻ വിശ്വസിക്കും. ഒരു കുട്ടിയെ ഒരിക്കലും അധ്യാപകർ ക്ലാസ് മുറിയിൽ ഐസൊലേറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെ അവരെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം പാടില്ല. നമ്മളെ കൂട്ടുകാരോട് ഞാൻ പറയാം, കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും മറ്റു കൂട്ടുകാരെ ഇരട്ടപ്പേര് വിളിക്കാം, തമാശ പറയാം, കളിയാക്കാം ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മളവരെ ഉപദ്രവിക്കുകയോ ശാരീരികമായി ഉപദ്രവിക്കുകയോ അവരെ ഹൃദയവേദന ഉണ്ടാകുന്ന തരത്തിലുള്ള ഈ ഇരട്ടപ്പേര് വിളിക്കുന്ന ഒരു പ്രശ്നമുള്ളതല്ല, ഹൃദയത്തെ നോവിക്കുന്ന, ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന കൂവാകുന്ന ഒരു പ്രശ്നമല്ല, പക്ഷേ ഹൃദയത്തെ നോവിക്കുന്ന തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവും. അതുണ്ടായാൽ ഒരിക്കലും അത് മായ്ക്കാൻ പറ്റത്തില്ല, അത് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ക്കില്ല. അപ്പോൾ എൻ്റെ ക്ലാസ് മുറിയിൽ 41 കുട്ടികളുടെയും പൊട്ടിച്ചിരിയുടെ നടുവിൽ ഞാനൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഒരു എം എൽ എയുടെയും മകനായത് എൻ്റെ തെറ്റല്ലല്ലോ. അതിന് വേണ്ടി അധ്യാപകന് എൻ്റെ ഒരു അച്ഛനോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി ഒരു കുട്ടിയെ നേരിട്ട് അച്ഛനോട് പറയാൻ പറ്റുമോ? പറഞ്ഞ വിവരം അറിയും. അതുകൊണ്ട് ക്ലാസ്സിലിരിക്കുന്ന പ്രൈമറി സ്കൂളിൽ 8-ാം 7-ാം ക്ലാസ്സിൽ താഴെ പഠിക്കുന്ന ഒരു യു പി സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് തൻ്റെ ആനന്ദം കണ്ടെത്തുന്ന ദുഷ്ടന്മാർ അധ്യാപകരാവാൻ യോഗ്യനല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. സംസ്കൃതമാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നേ, സംസ്കൃതം ആണെങ്കിൽ അന്ന് നിർബന്ധമായിരുന്നു, ചോദ്യം എഴുതി വെച്ചാൽ മാർക്ക് കിട്ടും, എന്നാണ്ട് രക്ഷപ്പെട്ടു. കാരണം സമൃതം എന്ന് സംസ്കൃതം ഇപ്പം ആകെ അറിയാവുന്ന സംസ്കൃതം കുക്കുടാനാ കൂജയന്തി ഇത്ര എനിക്കറിയാം. ഏ പേരെന്താന്ന് ചോദിക്കാൻ പോലും അറിയത്തില്ല. പക്ഷേ ക്ലാസ്സിൽ അപമാനം നേരിടുകയാണ് നമ്മൾ. ആ ഒരു ക്ലാസ് കഴിയുന്നതോടെ പിന്നെ അന്നത്തെ ദിവസം ജീവിതമില്ല, 2-3 ദിവസത്തേക്ക് കളിയാക്കലാ. ഇതൊക്കെ ഒരിക്കലും നമ്മുടെ ആ കാലമൊക്കെ മാറിപ്പോയി. അധ്യാപകർ നന്നായി പെരുമാറുന്നു, അതുപോലെ നിങ്ങൾ മനസ്സ് ടീനേജിലെത്തിയ കുട്ടികളാണ്. എനിക്ക് അധ്യാപകന്മാരോട് ടീച്ചർമാരോടും അധ്യാപകരോടെല്ലാം പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മാസമുറയൊക്കെ വരുന്ന സമയത്ത് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അത് സയൻറ്റിഫിക്കായിട്ട് തന്നെ മനസ്സിലാക്കണം, അല്ലാതെ ഒരു സിമ്പതിയുടെ ആവശ്യമല്ല. അത് മനസ്സിലാക്കി അവർക്ക് തലവേദനയോ ശാരീരിക അസ്വാസ്ഥ്യമോ ഉണ്ടെങ്കിൽ അതനുസരിച്ച് അവരെ കെയർ ചെയ്യാനും നമ്മുടെ അധ്യാപകരും മറ്റ് സഹപാഠികളും ശ്രമിക്കണം. അത് മനസ്സിലാക്കാൻ ആൺകുട്ടികളും തയ്യാറാണ്. അവർക്ക് അങ്ങനെ ചില ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്, പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് അവരോട് ആ സമയത്ത് സ്നേഹത്തോടെ പെരുമാറി അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും പല. ഞാനൊരു സ്റ്റഡി നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്, അധ്യാപകരെ സംബന്ധിച്ച് ഞാൻ സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലായത്, ടീച്ചർമാർക്ക് എന്നോട് പിണക്കം തോന്നരുത്. ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ പെൺകുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഏറ്റവും സ്നേഹത്തോടെ അവരെ പോയി വിശ്രമിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് വിടുന്നത് പുരുഷന്മാരായ അധ്യാപകരാണ്. ടീച്ചർമാർ പലരും എൻ്റെ മോളെപ്പോലെയല്ലേ വിളും എന്ന് ചിന്തിക്കാത്തതിൽ ഒരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതെനിക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ടീച്ചർമാർ കാണേണ്ടത് നമ്മുടെ മക്കളാണെന്ന് കാണണം. നികൃഷ്ണനായ ഒരുത്തന ആ ഡോക്ടറെ കുത്തിക്കൊന്നു, കൊച്ചു കുഞ്ഞല്ലേ, എൻ്റെ മകളെ പ്രായം, എൻ്റെ മകൻ്റെ പ്രായം പോലും അവക്കില്ല, അവനത് കാണാനുള്ള എൻ്റെ ശിഷ്യെപ്പോലെയാണ്, ഞാൻ പഠിപ്പിച്ച് വിട്ട ഒരു കുഞ്ഞിനെ പോലെയാണ് ഇവൾ എന്ന് ചിന്തിക്കാതെ ഒരു മൃഗമായി മാറുന്ന മനുഷ്യൻ. ആ മൃഗമായി മാറാതിരിക്കാനാണ് നാഷണൽ സർവീസ് സ്കീം പോലുള്ള പദ്ധതികൾ നിങ്ങളെ പങ്കാളിയാക്കുന്നത്. ഇത് നിങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഇന്ന് ഈ കൂട്ടുകാരനെ ഒരു വീട് വെച്ച് കൊടുക്കുന്ന നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ഏറ്റവും ജീവിതത്തിലെ ആദ്യത്തെ നന്മയായി നിങ്ങൾ കൂടണം. ഇതുപോലെ അനേകം നന്മകൾ ചെയ്യാൻ ദൈവം നിങ്ങൾക്ക് അവസരം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങളും പ്രാർത്ഥിക്കണം.